വെൽക്കം ടു വയലോരം വ്ലോഗ്സ്. അപ്പോൾ ഇന്ന് നവംബർ 1 കേരള പിറവി ദിനമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടുകാരൊക്കെ ഒരുമിച്ചപ്പോൾ നമ്മൾ ഇന്നൊരു ടൂർ പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, പൊന്നാനിയിലെ ഗ്രോവിൻ ഐലൻഡ് എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, അവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ടൂർ എന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ തൊട്ട അടുത്ത പ്രദേശമായ പൊന്നാനിയിലാണ് ഈ സ്ഥലമുള്ളത്. കാരണം നമുക്ക് ഈ ബോട്ടിങ് അല്ലെങ്കിൽ കായൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആലപ്പുഴ അല്ലെങ്കിൽ കുട്ടനാട് ആ ഭാഗമൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. എങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പൊന്നാനി BM കായലിനോട് ചേർന്ന് ഇങ്ങനൊരു സംവിധാനം ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ അവിടേക്ക് പോകുന്നത്. അങ്ങനെ വഴിയിൽ നിന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഇത് പോകേണ്ടതെന്ന് വെച്ചാൽ പട്ടാമ്പിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ തൃത്താല ടു എടപ്പാളിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് പിന്നെ 5 കിലോമീറ്റർ ഉള്ളൂ ഈ BM കായൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. BM കായലിന്റെ ഓരത്താണ് ഈ ഗ്രോവിൻ എന്ന് പറയുന്ന ഇതുള്ളത്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പൊന്നാനിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അവിടെ എത്താനായിട്ടുള്ളത്. വീട് എവിടെയാണ്? എന്താണ് നാടിന്റെ പേര്? തവളക്കുളം എന്നാണ്. അവർക്ക് ഈ ഗ്രോവിൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാ. സ്റ്റേ ചെയ്യാ. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ കറക്കണ്ടോ? കായാക്കിംഗ് ഉണ്ട് അല്ലേ? നിങ്ങളിപ്പോ എന്തായാലും ഫുട്ബോളോ ക്രിക്കറ്റ് എന്താ കളിക്കുന്നത്? വണ്ടി അവിടെ പോയി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇതുപോലുള്ള ഈ തോണിയിൽ കയറിയിട്ട് വേണം അവിടെ എത്താനായിട്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും വള്ളത്തിൽ കയറിയിട്ടുണ്ട്. നമ്മള് ഗ്രോവിൻ ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാണ് തുഴയണ്. ഇത് തുഴഞ്ഞാണ്ട് എത്തുക. എത്തിച്ചേരും. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് അതിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം. സൈഡിലേക്ക് തന്നെ മാറണേ നമ്മൾ തോണി ഇങ്ങനെ പോകുമ്പോ. അല്ലേ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ? അതിന്റെ കരയിലേക്ക് എത്താൻ പോവാണ്. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗ്രോവിൻ ഐലൻഡ്. ഓക്കെ, അവിടെ ഒരു ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഗ്രോവിൻ ഐലൻഡിലേക്ക് സ്വാഗതം. ഗാനമേള ട്രൂപ്പ്. ഇതാണ് നമ്മള് റഹീം ഭായി. അപ്പൊ റഹീം ഭായി ആണ് ഇതിന്റെ ഓക്കെ എല്ലാം റഹീം ഭായി ആണ്. അപ്പൊ റഹീം ഭായി ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ളതെന്നൊന്ന് നമുക്ക് അതിന്ന് പറഞ്ഞുതരും. ഇത് ഒന്ന് ഈ ട്രീ ഹട്ട്, പിന്നെ ഒരു ഹട്ട് സ്റ്റേ, പിന്നെ കയാക്കിങ്, മ്യൂസിക് പ്രോഗ്രാം. ഇപ്പൊ നിലവില് വേറെ ഗസ്റ്റുകൾ ഉണ്ടോ ഇതില്?
ഇപ്പോഴും ഉണ്ട് ഇപ്പോഴും ഇല്ല, വരാൻ പോകുന്നുണ്ട്. ഇന്നൊക്കെ ഉണ്ട് അല്ലേ? ഉണ്ട്, 4 പേരുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളെ കാര്യങ്ങളൊന്നും ശരിയാക്കി തരും. ഏതില്? ഈ ഹട്ടില് 4 പേര്. അതിന് 4 പേരെ ലോഡ്. ഓക്കെ, അതിൽ 6 പേര്. ഏതില്? വഴിക്കൊണ്ട് പോകണം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 6 പേര്. സ്റ്റേജ് പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരിക്കാണ്. സ്റ്റേജ് പ്രോഗ്രാം ഇവിടെ ഉണ്ടാവും. പാട്ട് പാടുന്ന അവകർക്ക് വേണ്ടി ഇവിടെ അവിടെ നമുക്ക് സ്റ്റേജിൽ നമുക്ക് അടിച്ചു പിടിക്കണം. ഗിരീഷേ, പരമാവധി യൂസ് ചെയ്യണം. ഭായ്, അപ്പോ എന്താണ് ഗ്രോവിൻ ഐലൻഡിൽ വന്നിട്ട് എന്താണ് ഇവിടുത്തെ ഒരു ഒരു കായലിനകത്ത് അല്ലെ? കായലിനകത്ത് ദ്വീപ്, ഒരു ഫാമിലിയൊക്കെ വന്നിട്ട് നമുക്ക് ഒരു ദിവസമൊക്കെ ഒന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു രീതി. അതേമാതിരി കയാക്കിങ്ങിന്റെ സംഭവം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒന്ന് കയാക്കിംഗ് ഒക്കെ ചെയ്യണം. കുട്ടിക്കാലത്ത് ആടിയതല്ലോ, ഒന്ന് ആടിയൊക്കെ. ഓക്കെ, എങ്ങനെയുണ്ട് അട്ടിനകത്ത്? വരട്ടെ, അട്ടിനകത്ത് നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇവിടെയാണ് നമുക്ക് 4 പേർക്കുള്ള സ്റ്റേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് അട്ടിനകത്തൊന്ന് പോയി നോക്കാം. അപ്പൊ ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. അതായത് ഇങ്ങനെ കയറി വേണം അങ്ങോട്ട് എത്താന്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ പിടിച്ച് ചെറിയ കുട്ടികളൊക്കെയാണ് ശ്രദ്ധിച്ചിട്ട് പോണം. അപ്പൊ ഇതാണ് ഇതിന്റെ ഈ ഹട്ടിന്റെ ഡോറ് എന്ന് പറയുന്നത്. ഇതാണ്. ഓക്കെ, അത് ചുറ്റി വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇതെന്തൊരു കയറി, ഇത് വെറുതെ കൊടുത്തിരിക്കുക അല്ലേ? അപ്പൊ നമുക്ക് ഇതിനകത്ത് പോയി നോക്കാം. അപ്പൊ ഇതിനകത്ത് എന്ന് പറയുമ്പോ ഇങ്ങനെയാണ് ഈ ഹട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഇവിടെ ഒരു ബെഡ്. കട്ടിലൊന്നുമില്ല, ഹട്ടിന്റെ മുകളിൽ ഒരു ബെഡ് ഇട്ടിരിക്കുകയാണ്. ലൈറ്റ് കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പുറത്ത് നോക്കാനുള്ള ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ബാൽക്കണിയിൽ ഒരു ചെയറൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ബാൽക്കണിയിൽ ഇരുന്ന് കായലിന്റെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലേ? നമുക്കൊരു കാഴ്ച കാണുന്നു. അത് തെങ്ങിനെ അതേപോലെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ? തെങ്ങിനെ അതേപോലെ സംരക്ഷിക്കുന്നുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴാണ് പാലം കാണുന്നത്. ആ പാലത്തിന്റെ അടുത്തായിട്ടാണ് ഇതുള്ളത്. ബാബു ഒരു ഹട്ടില് കൂടിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഹട്ടിലെ താമസം? അടിപൊളിയല്ലേ? ഓക്കെ, കേട്ടോ, ഓല കൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള ഒരു ഹട്ടാണ്. ഇതൊരു കാറ്റൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇരുത്ത് അത്രേ ഉള്ളൂ. അത്ര വലിയ സൗകര്യമൊന്നുമില്ല, കട്ടിലൊന്നുമില്ല. ബെഡൊക്കെ താഴെ ഇട്ടിരിക്കുകയാണ്. ഒരു ഫാന്, പിന്നെ കറണ്ട് സൗകര്യം ഇതൊക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ കസാലയിൽ ഇരുന്ന് നമുക്ക് ഇങ്ങനെ കായലിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാം. അത് രസം കിട്ടും അല്ലേ? ഇത് ഇവിടേക്ക് ഇരിക്കാൻ രസാ. ഗ്രോവിൻ ഐലൻഡിലെ ഒരു ഹട്ടാണ് ഇത്. ഇവിടെ നമുക്ക് ഒരു ഫാമിലി, ഒരു കപ്പിൾസ് ഒക്കെ വരികയാണെങ്കിലൊക്കെ ഇവിടെയാണ് താമസിക്കാൻ അവര് കൊടുക്കുന്നത്. ഈ ഹട്ടാണ്. ഈ ഹട്ട് എന്ന് പറയുമ്പോൾ നല്ല ഒരു പ്രകൃതി രമണീയമായി ഒരു നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ പരമ്പ് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സംഭവമാണ്. ഹായ് ഫക്രുദ്ദീൻ. ഹായ് ബിജേഷ്. വെൽക്കം. ഞങ്ങളുടെ ഹട്ടിലേക്ക് സ്വാഗതം. ഇതൊക്കെ ഡ്രസ്സൊക്കെ ഇപ്പൊ അലങ്കോലപ്പെട്ട് കിടക്കല്ലേ? കുളിക്കാനൊക്കെ പോയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഔദ്യോഗിക ചടങ്ങിന്റെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി ഹമീദ് മഞ്ചലികളിനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യും. അപ്പോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 1 കേരള പിറവി ദിനം. അപ്പൊ അതുമായുള്ള ചെറിയ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ കേരള പിറവിദിന ആശംസകൾ നേരുന്നു. ഓക്കെ, സ്വയം പരിചയപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് നമ്മളുടെ കുറച്ച് പാട്ടുകളും ഒക്കെയായി നമുക്ക് ഇവിടെ കൂടാം. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജോബി. ഞാൻ തൃശ്ശൂര് PC എന്ന് വരുന്നു. തീർച്ചയായിട്ടും പരിചയപ്പെടാൻ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പൊളിക്കാം. നമസ്കാരം. കേരള പിറവി ആശംസകൾ. +2 ബാച്ചിലെ ഫ്രണ്ട്സാണ്. 35 വയസ്സായിരിക്കും. എന്നാലും ആർക്കും എന്നെ കൂടുതൽ അറിയുന്നതാണ്. എനിക്ക് വർക്ക് പെയിന്റിംഗ് ആണ്. എന്റെ വീട് കുളപ്പുള്ളിയാണ്.
എന്റെ പേര് വിജേഷ്, ഇലക്ട്രോണിക് ഫീൽഡാണ്. 20 വർഷക്കാലം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത് പ്രവാസം അവസാനിപ്പിക്കണം എന്ന് കരുതി വന്ന് അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് എന്റെ മനസ്സിൽ. എന്റെ പേര് അബ്ദുൽ നാസർ, ഞാനൊരു ബാർബറാണ്. ഇപ്പൊ നാട്ടിലാണ്, കുറച്ചു കാലം ഗൾഫിലായിരുന്നു. എന്റെ പേര് വിനോദ്, ഞാൻ ചെയ്യുന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. നമസ്കാരം, എന്റെ പേര് റഷീദ് വല്ലപ്പുഴ. കൂട്ടുകാർക്കും എന്റെ ആശംസകൾ. നമ്മുടെ ചാർജ് വരുന്നത് 500 rupees ആണ് വിത്ത് ലഞ്ച്. ബാബു, നമ്മുടെ ഫ്രണ്ട്സുകളെ വന്നതിൽ സന്തോഷം. താങ്ക് യു. ഒരു സ്റ്റേജ് കാര്യമൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ അടിച്ചു പൊളിക്കുന്നത്. നമ്മളെ കൂട്ടുകാർ ഇവിടെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിക്കുന്നുണ്ട്. നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തുകയാണ് നീലമേഘം. നമ്മൾ വരികയാണെങ്കിൽ പരമാവധി എൻജോയ് ചെയ്ത് പോവാം. നമ്മളെ കൂട്ടുകാർ അവിടെ സ്റ്റേജിലേക്ക് പെർഫോമൻസ് ചെയ്യുന്നതാണ് നമ്മളെ കൂട്ടുകാർ അവിടെ സ്റ്റേജിലേക്ക് പെർഫോമൻസ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല പാട്ടുകളൊക്കെ പാടി എൻജോയ് ചെയ്യുകയാണ്. സമയം ഒരു 6 മണിയാണ്. നേരം വെളുത്ത് വരുന്നുള്ളൂ. വഞ്ചിക്കാരൊക്കെ പോകുന്നു കാണുന്നുണ്ട്. ഇത് തയ്യാറായിട്ട് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്തപ്പോ വെള്ളത്തിലേക്ക് വീണു. രണ്ടാമത് ഒന്നും കൂടി ട്രൈ ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അവൻ നമ്മളെ ബാബു റഷീന്റെ ഒപ്പം ജോയിൻ ചെയ്യാൻ പോവാണ്. ഞങ്ങള് കയാക്കിങ്ങിലാണ്. അപ്പൊ എങ്ങനെയുണ്ട് പോയി എന്ന അനുഭവം? ഇറങ്ങാൻ തോന്നുന്നില്ല. അതെ, അപ്പൊ ഇതിൽ ഇറക്കാൻ തോന്നുന്നുണ്ട്. അതെ, തനിയെ പോണം. അതെ, അതുതാ മുഖ്യം. ഐലാൻഡിന്റെ ഹാക്കിംഗ് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെയധികം ഇഷ്ടപ്പെട്ടു. തന്നെ മതിയായിട്ടില്ലേ? ഇറങ്ങുന്നില്ലല്ലോ. കുട്ടികളും ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും നമുക്ക് കുട്ടികളെ പിന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു യാത്ര കൊടുക്കാം. നമ്മള് ഇവിടെ ടൂറിസ്റ്റ് ജോലി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗ്രൂവിൻ പറഞ്ഞത് നീ ഇവിടുന്ന് പോണ്ടതാ. കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ചെറുകരയോളം ചെറുകരയോളം